നോർമലി ഒരു സ്പോർട്സ് കാറിൽ ഇന്റീരിയറിന് വലിയൊരു ഇമ്പോർട്ടൻസ് സാധാരണ കൊടുക്കാറില്ല. കാരണം ഇന്റീരിയറിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സും ഒരു നമ്മുടെ ഡ്രൈവിംഗ് പൊസിഷനും മാത്രമേ അവർ കണക്കിലെടുക്കാറുള്ളൂ. എന്നാൽ ഈ പ്രത്യേകിച്ച് അമേരിക്കൻ മസിൽ കാർസിൽ ഇതിന്റെ മുന്നേ വന്നതെല്ലാം തന്നെ അവിടെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ചോയ്സസ് ഐ മീൻ ഫീച്ചേഴ്സ് ആയിരുന്നു വന്നിട്ടുള്ളത്. എന്നാൽ ഈ പുതിയ കോർവെറ്റ് കുറേ കൂടി ഒരു ലക്ഷ്വറിയസ് ഫീൽ തരുന്ന രീതിയിലാണ് ഇതിന്റെ ഇന്റീരിയർ ഉള്ളത്. കാരണം ഇപ്പം ഇതിന്റെ ലേഔട്ട് തന്നെ, കാരണം ഇത് മൊത്തത്തിലുള്ള ലേഔട്ട് കുറേ ഡ്രൈവർ ഓറിയന്റഡ് ഒരു ഡാഷ് ബോർഡാണുള്ളത്. അതിൽ നമ്മൾ സെൻട്രലായിട്ട് ഒരു ക്രോ കാർബൺ ഫൈബർ ഫിനിഷോട് കൂടിയ ഒരു കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ടോപ്പിലായിട്ട് രണ്ട് എ സി വെന്റും അതിന്റെ സെന്ററിൽ സാറ്റലൈറ്റും പിന്നെ സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ ഒരു എൽ സി ഡി മോണിറ്ററോട് കൂടിയ ഒരു സൗണ്ട് സിസ്റ്റമാണ്, ബോസിന്റെ സൗണ്ട് സിസ്റ്റമാണ് ഇതിൽ കൊടുക്കുന്നത്. അത് ടച്ച് സ്ക്രീനോട് കൂടിയായിട്ടാണ് ഉള്ള രീതിയിലുള്ളത്. കാരണം ടച്ച് സ്ക്രീനിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. അതിലിപ്പം ഡി വി ഡി നാവിഗേഷനും പിന്നെ ബാക്കി സി ഡി ഓപ്ഷൻസും പിന്നെ എഫ് എം റേഡിയോ എല്ലാം തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് എ സി കൺട്രോൾസ് ഉണ്ട്. പിന്നെ ഗിയർ ലിവേഴ്സ് എല്ലാം തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഏതൊരു കാസിലും കാണുന്ന രീതിയിലുള്ള, അല്ലാതെ വേറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഗിയർ ലിവേഴ്സ് ഒന്നും അല്ല വന്നിട്ടുള്ളത്. ഗിയർ ലിവറിനോട് ചേർന്നിട്ട് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഏതൊരു സ്പോർട്സ് കാറിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് കയ്യിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഹാൻഡ് ബ്രേക്ക്. അല്ല, അതാകുമ്പോൾ നമുക്ക് കൂടുതൽ സ്റ്റണ്ട് ഡ്രൈവിംഗ്, ഇപ്പം ഡ്രിഫ്റ്റിംഗ് സ്കിഡിംഗ് എല്ലാം ചെയ്യുമ്പോൾ അത് നമുക്ക് ഹാൻഡിലാണ് വേണ്ടി വരിക. അത് നമുക്ക് കിട്ടുന്ന രീതിയിൽ തന്നെയുള്ള ഹാൻഡ് ബ്രേക്ക്സ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്റ്റെയറിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ സ്റ്റെയറിംഗ് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ത്രീ സ്പോക്ക് സ്പോട്ടി സ്റ്റെയറിംഗ് വീലുള്ളത്. നമുക്കൊരു ഒപ്റ്റിമം സൈസേ ഉള്ളൂ ഇതിന്. കാരണം നമുക്ക് മനൂവർ ചെയ്യുമ്പോഴെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ മനൂവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റിയറിംഗ് വീൽസാണ് ഇതുള്ളത്. മൾട്ടി ഫംഗ്ഷനിൽ എന്ന് പറയാൻ, ഒരു സെമി മൾട്ടി ഫംഗ്ഷനിൽ നിന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇതിലാകെ വരുന്ന രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ. ഒന്ന് ഓഡിയോയുടെ കൺട്രോൾ, സൗണ്ട് കുറയ്ക്കാനും കൂട്ടാനും പിന്നെ ചാനൽസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രണ്ട് ഓപ്ഷനേ ഉള്ളൂ. പക്ഷെ ഇതിൽ ഒരു സ്പോർട്സ് കാറിന് വേണ്ട ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ പെഡൽ ഷിഫ്റ്റാണ്. കാരണം രണ്ട് സൈഡിലും പെഡൽ ഷിഫ്റ്റ് യൂസ് ചെയ്യുന്ന, നമുക്ക് രണ്ട് സൈഡ് വെച്ചിട്ടും അപ്പോ ഡൗണോ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ പെഡൽസ് ഉള്ളത്. പിന്നെ മീറ്റർ കൺസോളും അതും തന്നെ ഒരു സ്പോർട്സ് കാറിൻ്റെ രീതിയിലാണ്. കാരണം മെയിനായിട്ട് ഒരു ഓഡോ മീറ്ററും പിന്നെ അതിനോട് ചേർന്നിട്ട് ആർ പി എം മീറ്ററും പിന്നെ രണ്ട് ചെറിയ മീറ്റേഴ്സ്, അതിലൊന്ന് ഫ്യൂൽ ഗേജ്, ഒന്ന് ടെമ്പറേച്ചർ, ഒന്ന് ഓയിൽ പ്രഷർ, പിന്നെ ഒന്ന് ബാറ്ററീൻ്റെ പവർ. ഇതും നാലും നമ്മളൊരു സ്പോർട്സ് കാറിലെ എസൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം തന്നെ ഇതിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മീറ്റർ കൺസോളിന് സൈഡിലായിട്ട് നമുക്ക് ക്രൂസ് കൺട്രോൾ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. ക്രൂസ് കൺട്രോൾ ഈ മീറ്ററിൻ്റെ രണ്ടിന് ഇടയ്ക്കായിട്ട് ചെറിയൊരു എൽ സി ഡി സ്ക്രീനിലാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ എഞ്ചിന് ഇതിന് കീലെസ് ഗോ ആണ് വരുന്നത്. ഈ കീലെസ് ഗോ നമ്മൾ കീ പോക്കറ്റിലോ അല്ലെങ്കിൽ കാറിലോ വെച്ചാൽ മതി. പക്ഷേ ഈ കാറിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഉള്ളിലാണെങ്കിൽ മാത്രമാണ് ഈ എഞ്ചിൻ ഓഫ് ഓൺ ആവുന്നത്. എഞ്ചിൻ ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാൻ ഒരു ബട്ടണേ ഉള്ളത്. പക്ഷേ നേരെ മേലെ അമർത്തിയാൽ ഇത് ഓൺ ആവാനും താഴെ അമർത്തിയാൽ ഓഫ് ആണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ബേസിക്കലി വന്നിരിക്കുന്ന കളർ ചോയ്സ്, നോർമലി വരുന്നത് ഒരു ബ്ലാക്ക് ഇൻറ്റീരിയറാണ്. ബ്ലാക്ക് അല്ലെങ്കിൽ പിന്നെ അതിന് ബോഡി കളറിന് മാച്ചിങ് ആയിട്ടുള്ള ഇൻറ്റീരിയർ ആണ്. പക്ഷേ ഇതിൻ്റെ ഓണേഴ്സ് ഇതിലൊരു ചെറിയ മോഡിഫിക്കേഷൻ ചെയ്തിട്ട് ഒരു റെഡ് അപ്പോളിസ്റ്ററും കൂടി ആഡ് ചെയ്തോട് കൂടുതലൊരു സ്പോട്ടി ഫീല് നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ഒരു പ്ലെയിൻ അല്ലെങ്കിൽ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ഫീൽ നിന്ന് മാറി കുറേ ഒരു സ്പോട്ടി, ഇനിയൊരു ഇറ്റാലിയൻ സൂപ്പർ കാറിൻ്റെ ഒരു ഫീലാണ് നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ കളർ ചോയ്സിൽ ലഭിക്കുന്നത്. പിന്നെ ഇത് ഫ്ലിപ്പ് ടോപ്പ് ആയതുകൊണ്ട് നമുക്ക് ഏതൊരു കൂപ്പേ ആകുമ്പോൾ ചിലപ്പോൾ ഒരു ടോപ്പിലൊരു കുറച്ച് ക്രാംപ്ഡ് ആയിട്ട് തോന്നും. കാരണം വേറൊന്നും നമുക്ക് ഓപ്പൺ ആയിട്ടില്ല. പക്ഷേ ഇത് ഓപ്പൺ ടോപ്പ് ആയതുകൊണ്ട് ഇപ്പം ഇങ്ങനത്തെ ഒരു ഡ്രൈ ക്ലൈമറ്റിലാണെങ്കിൽ നമുക്ക് ശരിക്കും ഒന്ന് എയറും എൻജോയ് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഹൈ സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് ഈ ഒരു എയർ ഇൻടേക്ക് നമുക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നും. കാരണം ബാക്കിലേക്ക് ഫ്ലോ ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ എയർ ഉള്ളിൽ തന്നെ നിൽക്കുന്ന രീതിയിലായിരിക്കും ഫീൽ ചെയ്യുക. അതുകൊണ്ട് ഇറ്റ്സ് ബെറ്റർ ടു പുട്ട് ദ ടോപ്പ് ഓൺ വെൻ യു ആർ ഡ്രൈവിംഗ് ഓൺ എ ഹൈ സ്പീഡ്. കോർവെറ്റിൻ്റെ ഇൻറ്റീരിയറിൽ പിന്നെ എനിക്ക് അട്രാക്റ്റീവ് ആയി തോന്നിയിട്ടുള്ള സീറ്റ്സ് ആണ്. ഒരു റിയൽ സ്പോർട്സ് കാറിന് അനുയോജ്യമായ ഒരു സ്പോട്ടി ബക്കറ്റ് സീറ്റാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ രണ്ട് മൂന്ന് ഓപ്ഷൻസ് നമുക്ക് ഇലക്ട്രിക്കലി ചെയ്യാൻ പറ്റും. ഒന്ന് നമ്മുടെ ഫ്രണ്ട് ടു ആൻഡ് ഫ്രോ മോഷനും പിന്നെ ഇതിൻ്റെ ലംബർ സപ്പോർട്ടും പിന്നെ ഹോൾഡിംഗ് എല്ലാം തന്നെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം. അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു ഒരു കംഫർട്ടബിൾ അല്ലെങ്കിൽ ഒരു ഒരു എൻതുസിയാസ്റ്റിക് ഫീലാണ് നമ്മൾ ലഭിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ സൈഡ് സ്ലോപ്പിംഗ് എല്ലാം തന്നെ നമ്മൾ മാനുവലി ചെയ്യേണ്ടതുണ്ട്. അതിന് നമ്മൾ എന്താന്നുള്ള കമ്പനി അത് ഇലക്ട്രിക്കലി ആക്കിയിട്ടില്ല. ബാക്കിയെല്ലാ ഓപ്ഷൻസും നമുക്ക് ഇലക്ട്രിക്കലി ചെയ്യാം. പക്ഷേ ഏറ്റവും അട്രാക്ഷൻ എന്നുള്ളത് ഇതിൻ്റെ ആ ബക്കറ്റ് ഫീലാണ്. നമ്മൾ എത്ര സ്പീഡിൽ ഡ്രൈവ് ചെയ്യുമ്പോഴും ഒരു സ്റ്റണ്ട് ഡ്രൈവിംഗ് എല്ലാം ചെയ്യുമ്പോഴും നമ്മളെ ബോഡി ഇതിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉള്ളത്. മൊത്തത്തിലുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് കോർവെറ്റിലുള്ള, ബട്ട് വെരി പ്രാക്ടിക്കൽ ഇൻറ്റീരിയർ.